ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ റെസിപ്പി ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും മനസ്സിലായില്ലേ? അടിപൊളി, ഭയങ്കര എരിവുള്ള നല്ല ടേസ്റ്റിയായ ഒരു മിക്സറാണ് ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ തസ്ലിയെ അതെങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു കൊടുത്താ. അതിന് വേണ്ടത് വറുത്ത അരിപ്പൊടി, കടലമാവ്, മുളക് പൊടി, കായംപൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി. അതിന് വേണ്ട മാവ് തയ്യാറാക്കാനായി കടലമാവ്, വറുത്ത അരിപ്പൊടി, കായംപൊടി, ആവശ്യത്തിന് ഉപ്പ്, കാശ്മീരി ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്യുക. ഇതിന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഈ മാവ് നമുക്ക് റെഡിയാക്കിയെടുക്കാം. അങ്ങനെ നമ്മൾ മാവ് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമ്മളുടെ ഇടിയപ്പം, ഞങ്ങളുടെ നാട്ടിൽ വരെ നൂൽപുട്ട് എന്നാണ്. ആ ഒരു പരുവത്തിലാണ് അവൾ മാവ് കുഴച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മിക്സർക്കുള്ള ബൂന്തി ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി കടലമാവ്, 2 സ്പൂണ് അരിപ്പൊടി, വറുത്ത അരിപ്പൊടി തന്നെ കേട്ടോ, ആവശ്യത്തിന് ഉപ്പ്, കാശ്മീരി ചില്ലി പൗഡർ 1 സ്പൂണ്, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടി നമുക്കിങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് ഒരു ദോശമാവിൻ്റെ പരുവത്തിലാക്കി മിക്സ് ചെയ്യാം. അങ്ങനെ കുഴച്ച മാവ് തസ്ലി നൂൽപുട്ടച്ചിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നല്ലോണം ചൂടായി വരുന്നുണ്ട്. അങ്ങനെ അത് നമ്മൾ ശരിക്ക് നൂൽപുട്ട് ഉണ്ടാക്കുന്ന അതേ ആകൃതിയിൽ തന്നെ അത് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലോണം വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. കരിയാതെ നോക്കണം, കരിയാതെ കളർ ചേഞ്ച് വരാൻ പാടില്ല. കരിയാതെ നോക്കി നല്ലവണ്ണം വറുത്തെടുത്തു. അങ്ങനെ എല്ലാതും അതേമാതിരി എടുത്തു. പിന്നെ നമ്മൾ ബൂന്തിക്ക് റെഡിയാക്കി വെച്ച മാവ് ഇതേമാതിരി ഒരു ഓട്ടപാത്രത്തിലിട്ട് ഇങ്ങനെ എണ്ണയിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. നല്ലവണ്ണം അത് ബൂന്തി മാതിരി ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. എന്തായാലും അത് ഉഷാറായി വരുന്നുണ്ട്. നല്ല നമ്മളെ മിക്സറിലൊക്കെ കിട്ടുന്ന ആ ബൂന്തി ഇല്ലേ, അതാണ് അവളിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വളരെ ഉഷാറായിരിക്കണത്. നമ്മൾ നേരത്തെ കൂട്ടി വെച്ച മാവ് അതേമാതിരി എല്ലാതും ഉണ്ടാക്കിയെടുത്തു. അടുത്തതായിട്ട് നമ്മുടെ പൊട്ടുകടല വറുത്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മിക്സറിൽ കിട്ടുന്ന പൊട്ടുകടല നന്നായി വറുത്തെടുത്തു. അതേപോലെ നിലക്കടലയും അതേ എണ്ണയിലിട്ട് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് വേപ്പിലയും കൂടെ അതിലിട്ട് വറുത്തെടുക്കാം. നമ്മൾ തൊലിയോടുക്കനെ ചതച്ച വെളുത്തുള്ളി അതിലിട്ട് വറുത്തെടുക്കാം. അതുപോലെ വറ്റൽമുളക് അതും വറുത്തെടുക്കാം. അങ്ങനെ നമ്മളുടെ മിക്സറിൻ്റെ എല്ലാ ചേരുവകളും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതെല്ലാം മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ റെഡിയാക്കി വെച്ച ഓരോന്ന് നമുക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് ചേർത്ത് കൊടുക്കുക നമ്മൾ ബൂന്തിയാണ്, മിക്സറിൻ്റെ ബൂന്തിയാണ് നമ്മൾ ചേർത്ത് കൊടുത്തത്. പിന്നെ വേപ്പില, വെളുത്തുള്ളി, വറ്റൽമുളക് ഇതൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ നിലക്കടലയും പൊട്ടുകടലയും കൂടെ ചേർത്ത് കൊടുത്തു. അങ്ങനെ നമ്മൾ കായംപൊടി ചേർക്കുകയാണ്. കായത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. അത് കുറച്ച് ഇട്ട് കൊടുക്കുക ഇതിന് മേൽക്കൂടെ. നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കുന്നത് നല്ല ടേസ്റ്റ് ആവും. മിക്സറിലൊക്കെ കണ്ടല്ലേ ഉപ്പിട്ട് കൊടുക്കുന്നത്. നമ്മൾ എരിവുള്ള മുളകും പൊടിയാണ് കേട്ടോ ഇവിടെ യൂസ് ചെയ്യുന്നത്. അതാവും നല്ലത്. അപ്പോൾ കാശ്മീരി അല്ലല്ലേ? അല്ല, എരിവുള്ള മുളകും പൊടി.
ആവശ്യത്തിനുള്ള മിക്സറൊക്കെ നമ്മൾ നല്ലോണം വേറൊരു ഇതിലിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്തു. ഒക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് നമ്മുടെ മിക്സർ റെഡിയായി വന്നിട്ടുണ്ട്. അടിപൊളി മിക്സർ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ തനിയോ ഇനി അനക്കെന്താ പറയുള്ളത്? നിങ്ങൾക്കറിയില്ലത് എത്ര കഷ്ടപ്പെട്ടിട്ട് ഉണ്ടാക്കിയിരിക്കണേ. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്തൂടെ? മറക്കല്ല.